പി സി ജോർജ് അങ്ങേക്ക് അങ്ങയുടെ ക്രോ പ്രസ് ഉന്നയിക്കുന്നു. സർ, നമ്മുടെ അംഗങ്ങളുടെ ചെറിയ അവകാശങ്ങൾ ചോദ്യം ചോദിച്ച ഉത്തരം തരാനുള്ള ബാധ്യത മന്ത്രിമാർക്കുണ്ട് സർ. നമ്മുടെ റൂൾസ് ആൻഡ് പ്രൊസീജിയർ അനുസരിച്ച് സർ 27, അൺലെസ് ദി സ്പീക്കർ അതർവൈസ് ഡയറക്ട്സ് നോട്ട് ലെസ് ദൻ 10 ക്ലിയർ ഡേയ്സ് നോട്ടീസ് ഓഫ് എ ക്വസ്റ്റ്യൻ ഷാൽ ബി ഗിവൺ. ഇതാണ് ക്വസ്റ്റ്യൻ ആൻഡ് ഷോർട്ട് നോട്ടീസിലെ റൂൾ 27 പറയുന്നു. സർ, റൂൾ 47(2), ഇഫ് ആൻ ആൻസർ ടു എ ക്വസ്റ്റ്യൻ ഇസ് നോട്ട് ഗിവൺ ഇൻ ടൈം ആസ് സ്പെസിഫൈഡ് ഇൻ സബ് റൂൾ 1 ഓർ ഇഫ് ദ ഗിവൺ ആൻസർ ഇസ് ആൻ ഇൻട്രീം റിപ്ലൈ ദ റിപ്ലൈ ഓർ ഫൈനൽ റിപ്ലൈ ആസ് ദ കേസ് മേ ബി ടു ദാറ്റ് ക്വസ്റ്റ്യൻ ഷാൽ ബി ഗിവൺ അറ്റ് ദി എയർലിയസ്റ്റ് ബട്ട് നോട്ട് ലേറ്റർ ദാൻ 15 ഡേയ്സ് ഫ്രം ദി ഡേറ്റ് ഓൺ വിച്ച് ദ ക്വസ്റ്റ്യൻ ഈസ് പ്ലേസ്ഡ് ഇൻ ദ ലിസ്റ്റ്. ഇതാണ് സാർ നമ്മുടെ റൂൾസ് ആൻഡ് പ്രൊസീജിയർ പറയുന്നത്. സാർ, ഇപ്പോ നമ്മുടെ മന്ത്രിമാർക്ക് പറ്റിയ കുഴപ്പം അവർ എം എൽ എമാരായിട്ടല്ല ഇവിടെ വന്നതെന്ന് എനിക്ക് തോന്നുന്നു. അവര് നേരെ സ്വർഗത്തിൽ നിന്ന് പൊട്ടുവീണ മന്ത്രിയാണ് എന്ന് ഇവരെ തോന്നുന്നു എനിക്ക് തോന്നുന്നത്. സാർ, ഒരു മന്ത്രിയെയും വ്യക്തിപരമായി അപമാനിക്കാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് സാർ ഒരു കാര്യം, സാർ ഇത് ഇവരെ സ്ഥിരമായി ഇങ്ങനെ ഡിലേക്കുള്ള സ്റ്റേറ്റ്മെന്റ് എടുക്കുക, ആ ഡിലേ സ്റ്റേറ്റ്മെന്റ് മുഴുവൻ ഒരുപോലെയാണ് സാർ. ഞാൻ ചൊവ്വാഴ്ചത്തെ നോക്കി, ചൊവ്വാഴ്ച 45 ഡിലേ സ്റ്റേറ്റ്മെന്റ് ആണ് മന്ത്രിമാർ തന്നിരിക്കുന്നത്. സാർ, ഇന്നലത്തെ നോക്കി 55 ഡിലേ സ്റ്റേറ്റ്മെന്റ് ആണ്, രണ്ടു എന്റെ ഇരിപ്പുണ്ട്. സാർ, ഒരു ഡിലേ സ്റ്റേറ്റ്മെന്റ് ആണ്, പേര് മന്ത്രിയുടെ പറയുന്നില്ല. 14 കേരള നിയമസഭയുടെ രണ്ടാം സമ്മേളനത്തിൽ 17/10/2016 മറുപടി നൽകേണ്ടിരുന്ന 2771 നമ്പർ ചോദ്യത്തിന്റെ ബി സി ഡി പിരിവുകൾക്ക് ഭരണപരമായ കാരണത്താലാണ് യഥാസമയം മറുപടി നൽകാതിരുന്നത്. അതിനാൽ ബോധപൂർവമായി യാതൊരു കാലതാമസവും വരുത്തിയിട്ടില്ല. ഇതുപോലെയാണ് സാർ ഇത് മുഴുവൻ. ഇത് എന്താ, ഇത് മന്ത്രിമാർക്ക് എന്ത് പറ്റി? ഇത് അനുവദിക്കാൻ പറ്റില്ല സാർ. സാർ, ഇതേ ഇത് ഏതാന്നറിയോ സാർ? 5/12/18 മുഖ്യമന്ത്രിമാരുടെ ചോദ്യമാണ്, അത് വന്നിട്ടില്ല സാർ. അതുപോലെ ഞാൻ പറയാം സാർ, ഇത് 55 എണ്ണം സാർ. അതെ, അതുപോലെ തന്നെ ഇന്നലെ വന്നതിനകത്ത് നിയമസഭയുടെ 5-ാം സമ്മേളനത്തിൽ 26/4/2017 മറുപടി പറയേണ്ടതിന് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് കത്ത് തന്നിരിക്കുക. ഇതെല്ലാം കൂടി ഇങ്ങനെ കൂടിക്കിടക്കുക ഇവിടെ. ഇതെന്തൊരു ന്യായം സാർ? സാർ, വിവരാവകാശ പ്രകാരം ഒരു ചോദ്യം കൊടുത്താൽ 30-ാം ദിവസം നമുക്ക് ഉത്തരം കിട്ടും സാർ. ഇതിനെല്ലാം ഉത്തരം കിട്ടും. ഉത്തരം തന്നില്ലെങ്കിൽ വകുപ്പ് സെക്രട്ടറി 25,000 രൂപ ഫൈൻ അടയ്ക്കേണ്ടി വരും. ആ നിലയിൽ സംസ്ഥാനത്ത് നിയമമുള്ളപ്പോഴാണ് മന്ത്രിമാർ തിമിരാ കളിക്കുന്നത്. ഇതെന്താ സാർ? ഇത് നിയമസഭയെ നോക്കൂത്തിയാക്കുകയാണോ? മന്ത്രിമാർ അവരുടെ കടമ നിർവഹിക്കണ്ടേ? നിങ്ങളുടെ ഓഫീസിൽ ചോദ്യത്തിന് ഉത്തരം ഉണ്ടാക്കുന്നതിന് ഒരു ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തണ്ടേ? ആ ഉദ്യോഗസ്ഥന്റെ ബാധ്യതയല്ലേ ഇത്? ഇത് ഇതുപോലെ സാർ അംഗങ്ങളെ അപമാനിക്കരുത്. പേര് വെച്ച് ഞാൻ ഒരു മാറിനും പേര് വായിക്കുന്നില്ല സാർ. ഇത് എല്ലാ മന്ത്രിമാരും ഇതിനകത്തുണ്ട്. ഇനിയെങ്കിലും നിങ്ങൾ ഞങ്ങളെ അപമാനിക്കുന്ന ഈ പരിപാടി, നിയമസഭയെ അപമാനിക്കുന്ന ഈ പരിപാടി നിർത്തിവെക്കാൻ അങ്ങ് ശക്തമായ റൂളിംഗ് നൽകണം എന്ന് ആവശ്യപ്പെടുക. ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ച പ്രശ്നം വളരെ ഗൗരവമാണ്, ഗുരുതരവുമാണ്. നേരത്തെ തന്നെ ഇത്തരം പ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെട്ട സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രിമാർ അവരവരുടെ ഓഫീസുകളിലും ബന്ധപ്പെട്ട വകുപ്പ് തലത്തിലും ഉത്തരങ്ങൾ കൃത്യസമയത്ത് ലഭ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് റൂൾ ചെയ്തിരുന്നു. ആ റൂളിംഗിന്റെ അടിസ്ഥാനത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും ശരിയാണ്. എന്നാലും ഡിലേ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്ന രീതി ഉണ്ട് എന്നങ്ങ് പറഞ്ഞത് ശരിയാണ്. പക്ഷെ അങ്ങ് പറഞ്ഞ കാര്യം ശരിയാണെങ്കിലും അതിന്റെ അടിയിലുള്ള ഭാഗം കൂടി ഞാൻ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒരു ചോദ്യത്തിനുള്ള മറുപടി ഒരു ഇടക്കാല മറുപടിയാണെങ്കിൽ പ്രസ്തുത ചോദ്യത്തിനുള്ള അന്തിമ മറുപടി അത്രയും നേരത്തെ നൽകേണ്ടതും, എന്നാൽ ആ ചോദ്യം ലിസ്റ്റിൽ ചേർത്ത തീയതി മുതൽ 15 ദിവസം വൈകാൻ പാടില്ലാത്തതുമാണ്. ഇതാണ് അങ്ങ് ചൂണ്ടിക്കാണിച്ചത്. അതിനടിയിൽ ഇത്തരം മറുപടികൾ ഉപചട്ടം 2 കീഴിൽ നിർദ്ദേശിച്ചിട്ടുള്ള സമയപരിധിക്കുള്ളിൽ നൽകാൻ കഴിയാത്ത പക്ഷം ബന്ധപ്പെട്ട മന്ത്രി അതിന്റെ കാരണങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഒരു പ്രസ്താവന നടപ്പ് സമ്മേളനത്തിലോ അല്ലെങ്കിൽ സഭയുടെ അടുത്ത സമ്മേളനത്തിലോ ഏതാണോ ആദ്യം വരുന്നത് അതിൽ മേശപ്പുറത്ത് വെക്കേണ്ടതാണ്. അപ്പോൾ ഡിലേ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് സഭയോടുള്ള ഒരു അറിയിപ്പാണ്, ഒരു ആദരവാണ്, അങ്ങനെയും കാണണം. ഏതായാലും അനന്തമായ ഡിലേ അംഗീകരിക്കാനാവില്ല. ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ച പ്രശ്നം ഗൗരവമായി പരിശോധിക്കും, ഒരു റിവ്യൂ നടത്തി ഈ സഭയെ അറിയിക്കും. മുൻകാലങ്ങളിൽ നിന്നുള്ള വ്യത്യസ്തമായ മാറ്റങ്ങളുണ്ട് എന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ ഇതിൽ വരുന്ന അപാകത പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് വീണ്ടും ചെയർ റൂൾ ചെയ്യണം.